നമസ്കാരം. കേരളത്തിലെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ഇടതുപക്ഷത്തിന് വോട്ടിംഗ് ശതമാനം കൂടാത്തതിൽ ആശങ്ക രേഖപ്പെടുത്തിയിരിക്കുകയാണ് സി പി എം കേന്ദ്ര കമ്മിറ്റി. വൻ ഭൂരിപക്ഷത്തിലാണ് പിണറായി വിജയന്റെ നേതൃത്വത്തിൽ കേരളത്തിൽ ഇടത് സർക്കാർ രണ്ടാമതും അധികാരത്തിലെത്തിയത്. എന്നാൽ 2006 വി എസ് അച്യുതാനന്ദൻ സർക്കാർ അധികാരത്തിൽ എത്തിയപ്പോൾ നേടിയ വോട്ടിംഗ് ശതമാനം രണ്ട് തവണയും പിണറായി വിജയന് നേടാൻ സാധിച്ചില്ല എന്നാണ് കേന്ദ്ര കമ്മിറ്റി വിലയിരുത്തൽ. 2016 ആദ്യമേ കേരളത്തിൽ പിണറായി വിജയന്റെ നേതൃത്വത്തിൽ ഇടത് സർക്കാർ അധികാരത്തിൽ വന്നപ്പോൾ 91 സീറ്റുകളായിരുന്നു ലഭിച്ചത്. അന്ന് ഇടതുപക്ഷത്തിന് 43.35% വോട്ട് ലഭിച്ചു. 2021 പിണറായി സർക്കാർ തുടർഭരണം നേടിയപ്പോൾ സീറ്റുകളുടെ എണ്ണം ഉയർന്നു. ആകെയുള്ള 140 സീറ്റുകളിൽ 99 ഇടതുപക്ഷം വിജയിച്ചു. വോട്ടിംഗ് ശതമാനം 45.28% ഉയർന്നു. എന്നാൽ 2006 വി എസ് അച്യുതാനന്ദന്റെ കാലത്ത് ഇതിലും മുകളിലായിരുന്നു ഇടതുപക്ഷത്തിന്റെ വോട്ടിംഗ് ശതമാനം. 48.81% വോട്ട് നേടിയായിരുന്നു വി എസ് അച്യുതാനന്ദൻ നേതൃത്വത്തിൽ അന്ന് ഇടതുപക്ഷം അധികാരം പിടിച്ചത്. ഇതിനുശേഷം ഇടതുപക്ഷം കേരളത്തിൽ അധികാരത്തിൽ എത്തിയ രണ്ട് തെരഞ്ഞെടുപ്പുകളിലും വോട്ടിംഗ് ശതമാനം കുറഞ്ഞതാണ് സി പി എം കേന്ദ്ര കമ്മിറ്റിയിൽ ആശങ്കയെ രേഖപ്പെടുത്തിയിരിക്കുന്നത്. ഇത്തവണ നിയമസഭാ തെരഞ്ഞെടുപ്പിനെ നേരിടുമ്പോൾ ജോസ് കെ മാണിയുടെ കേരള കോൺഗ്രസും എൽ ജെ ഡിയും ഇടതുമുന്നണിക്കൊപ്പമുണ്ടായിരുന്നു. കോട്ടയത്ത് നേട്ടമുണ്ടാക്കാൻ ജോസ് കെ മാണിയുടെ പാർട്ടിയുടെ സാന്നിധ്യം ഇടതുപക്ഷത്തെ സഹായിക്കുകയും ചെയ്തു. എന്നാൽ വോട്ടിംഗ് ശതമാനത്തിൽ അത് പ്രതിഫലിച്ചില്ല. പുതിയ കക്ഷികൾ കൂടി ചേർന്നിട്ടും സർക്കാരിൻ്റെ മികച്ച പ്രകടനം അംഗീകരിക്കപ്പെട്ടിട്ടും വോട്ടിംഗ് ശതമാനം ഉയരാത്തത് ഗൗരവമായി കാണണം എന്നാണ് കേന്ദ്ര കമ്മിറ്റിയിൽ അഭിപ്രായം ഉയർന്നത്. 2006 വോട്ടിംഗ് ശതമാനം നേടാൻ സാധിക്കാത്തതിലുള്ള കാരണം കണ്ടെത്തി പാർട്ടിയുടെ സ്വാധീനം കൂട്ടണമെന്ന യോഗത്തിൽ നിർദ്ദേശമുയർന്നു. പാർട്ടിയിൽ നേതാക്കൾക്കിടയിൽ പാർലമെന്ററി വ്യാമോഹവും അധികാരത്തോടുള്ള താല്പര്യവും നിലനിർക്കുന്നതായും വിമർശനമുയർന്നു. പൊന്നാനിയിലും കുറ്റ്യാടിലും പാർട്ടി സ്ഥാനാർത്ഥികൾക്കെതിരെ പാർട്ടി പ്രവർത്തകരിൽ നിന്ന് തന്നെ പ്രതിഷേധം ഉയർന്നതും തിരഞ്ഞെടുപ്പ് പ്രചാരണ പ്രവർത്തനങ്ങളിൽ പല മണ്ഡലങ്ങളിലും വിഭാഗീയത പ്രകടമായതും അടക്കം കേന്ദ്ര കമ്മിറ്റിയിൽ വിമർശിക്കപ്പെട്ടു. ഇത് സംബന്ധിച്ച് കേന്ദ്ര കമ്മിറ്റിയും പാർട്ടി സംസ്ഥാന കമ്മിറ്റിയും തിരുത്തൽ രേഖ തയ്യാറാക്കിയിട്ടും ഈ പ്രവണതയിൽ മാറ്റമില്ലെന്നും അത് തിരുത്തപ്പെടേണ്ടതാണ് എന്നും അഭിപ്രായമുയർന്നു. നിയമസഭാ തെരഞ്ഞെടുപ്പിൽ സംസ്ഥാനത്തെ 12 ജില്ലകളിലും ഇടതുപക്ഷത്തിന് മുൻകാല തെരഞ്ഞെടുപ്പുകൾക്കാൽ വോട്ട് കൂടിയിട്ടുണ്ട്. എന്നാൽ സി പി എമ്മിന് വൻ സ്വാധീനമുള്ള കൊല്ലം ജില്ലയിൽ വോട്ട് കുറഞ്ഞത് പ്രത്യേകം പരിശോധനയ്ക്ക് വിധേയമാക്കണമെന്ന് നിർദ്ദേശമുയർന്നു. മാത്രമല്ല തിരഞ്ഞെടുപ്പ് രാഷ്ട്രീയത്തിൽ വനിതകളുടെ പ്രാതിനിധ്യം ഇനിയും ഉയർത്തണമെന്നും സി പി എം കേന്ദ്ര കമ്മിറ്റി യോഗത്തിൽ അഭിപ്രായമുയർന്നു. ഇത്തവണ നിയമസഭയിലുള്ള 10 വനിതാ എം എൽ എമാരിൽ 9 പേരും ഇടതുപക്ഷത്തുള്ളവരാണ്. എന്തായാലും കേന്ദ്ര കമ്മിറ്റി റിപ്പോർട്ട് പിണറായി വിജയനെ പ്രതിക്കൂട്ടിലാക്കിയിരിക്കുകയാണ്. വെബ് ഡെസ്ക് തത്വമയി ന്യൂസ്.